ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫിംഗർ പ്രിന്റ് ഇല്ലാത്ത ആൻഡ്രോയിഡ് ഫോണുകളിൽ സ്ക്രീൻ ഫിംഗർ പ്രിന്റ് ലോക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിനുവേണ്ടി പ്ലേ സ്റ്റോറിൽ ലഭ്യമായ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ആപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്താൽ ഇതുപോലൊരു ഇന്റർഫേസ് വരുന്നതായിരിക്കും. പെർമിഷനുകളെല്ലാം അലോ കൊടുത്തതിനു ശേഷം പാറ്റേൺ ലോക്ക് സെറ്റ് ചെയ്യുക. കൺഫേം ചെയ്തതിനു ശേഷം സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസിന് ആൻസർ കൊടുത്ത് ഡൺ ക്ലിക്ക് ചെയ്താൽ താഴെ പ്രൊട്ടക്ട് ക്ലിക്ക് ചെയ്ത് പെർമിഷൻ കൊടുത്ത് ലോക്ക് എനേബിൾ ചെയ്യുക. പിന്നീട് ഓപ്പൺ ചെയ്താൽ ഈ കാണുന്ന ഇന്റർഫേസിൽ ആപ്പ് ലോക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏതെല്ലാം ആപ്പുകളാണ് ലോക്ക് കൊടുക്കേണ്ടതെങ്കിൽ അതിവിടെ സെറ്റ് ചെയ്യുക. അതോടൊപ്പം സെറ്റിംഗ്സിൽ പോയി ലോക്ക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് എപ്പോഴെല്ലാമാണ് വേണ്ടതെങ്കിൽ അത് സെറ്റ് ചെയ്യുക. ഇവിടെ ഏതെങ്കിലും ഫോട്ടോസ് ഹൈഡ് ചെയ്ത് വെക്കണമെങ്കിൽ ഹൈഡ് ചെയ്യാം. അതുപോലെ ഇവിടെ വീഡിയോസും. ഫിംഗർ പ്രിന്റ് സെറ്റ് ചെയ്യുന്നതിനായി മോർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഡിസ്കസിൽ ക്ലിക്ക് ചെയ്ത് ഫിംഗർ പ്രിന്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഡബിൾ ടാപ്പ് ചെയ്തതിനു ശേഷം ഫിംഗർ ഹോൾഡ് ചെയ്താൽ സെറ്റ് സക്സീഡഡ് വന്നാൽ നമുക്ക് ഫിംഗർ പ്രിന്റ് ആയിട്ടുണ്ടാവും. അതിനുശേഷം ലോക്ക് കൊടുത്ത ആപ്പ് ഓപ്പൺ ചെയ്താൽ ഫിംഗർ പ്രിന്റ് ഓപ്ഷൻ വരുന്നതായിരിക്കും. ഇതുപോലെ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോണുകളിലും ഉപയോഗിക്കാം.